പ്രചോദ് എനിക്ക് ഏറ്റവും ഒരു വിഷമമുള്ള ഒരു കാര്യം എന്താണെന്ന് അറിയാം, ഞാൻ ഈ ഷോ തുടങ്ങിയപ്പോൾ എനിക്ക് മണിച്ചേട്ടനെ ഇവിടെ കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ശരിക്കും എനിക്ക് സത്യം പറഞ്ഞാൽ മണിച്ചേട്ടനെ ഏട്ടനുമായിട്ട് ഭയങ്കര ക്ലോസ് ആണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് ഈ പ്രോഗ്രാം വന്നപ്പോൾ തൊട്ടെങ്കിൽ മണിച്ചേട്ടനെ കൊണ്ടുവരണമെന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഒത്തില്ല എന്നെ കൊണ്ട്, പറ്റിയില്ല, ദൈവം സമ്മതിച്ചില്ല അത്. പക്ഷെ പ്രചോദേട്ടനും മണിച്ചേട്ടനും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, അതൊന്ന് പറയാമോ? അറ്റ്ലീസ്റ്റ് ആ ഒരു ശബ്ദമെങ്കിലും, മനുഷ്യന്റെ ശബ്ദമെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ തന്നാൽ മതി. തീർച്ചയായിട്ടും. അല്ല, മനുഷ്യനെ സംബന്ധിച്ചോളം എന്താ പറഞ്ഞാൽ, ഞാൻ എനിക്കൊരു കലാഭവനോട് കണക്ഷൻ ഉണ്ടാക്കി തന്ന ഒരാളാണ്. അതിലിവര് പല ട്രിപ്പുകളിലും പല ഒന്നിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ ശരിക്കും ഞാൻ ആനയിവിടെ ചിക്കൻ പലതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ മണിച്ചേട്ടൻ ചിക്കൻ ഉണ്ടാക്കിയ പേരിട്ട ആംഗ്രി ചിക്കൻ എന്ന് പറഞ്ഞൊരു പേരിട്ടായിരുന്നു. കാരണം മണിച്ചേട്ടനൊക്കെ അവിടെ ചെന്ന് മണിച്ചേട്ടൻ കുക്കിങ്ങാണ്, ചിക്കനൊക്കെ ഗംഭീരമുണ്ട്. പക്ഷേ ഇത് നമ്മൾ മുഴുവൻ കഴിച്ചില്ലെങ്കിൽ പിന്നെ പുള്ളിക്ക് ഭയങ്കര ദേഷ്യവും പിണക്കവും ഒക്കെ. അപ്പം അത് അത് ഓരോരുത്തരും ഉണ്ടാക്കി കഴിപ്പിക്കുക എന്നുള്ള സന്തോഷമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ വെറുതെ നമ്മൾ ഇടിക്കാൻ വരും. ഒക്കെ പേടിയായിരുന്നു മണിച്ചേട്ടനോട് സംസാരിക്കാൻ. പക്ഷേ അതിലുപരി എന്താ പറയുക, നഷ്ടം എന്ന് പറയുന്ന ഒരു വലിയ നഷ്ടം തന്നെയാണ് മണിച്ചേട്ടൻ്റെ ഒരു നഷ്ടം. ഇപ്പോൾ നമ്മൾ എവിടെ ചെന്നാലും ആവശ്യപ്പെടുന്നതും മണിച്ചേട്ടൻ്റെ പാട്ടുകൾ ആവശ്യപ്പെടാറുണ്ട്. മണിച്ചേട്ടൻ സാധാരണ ശൈലി പറയുന്നത്, പ്രിയമുള്ള കലാപ്രേമികളെ, ഇത് ഞാനാ കലാഭവമാണ്, കുച്ചാണ്ട് പാണം കത്തണമ്മ, വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണമ്മ, അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായിട്ടച്ഛൻ കൊഞ്ചി പറയാറില്ലേ. അയ്യോ ശരിക്കും എനിക്കിവിടെ പ്രചോദനെ തോന്നിയില്ല, മനുഷ്യനെ മാത്രമേ തോന്നിയുള്ളൂ. ശരിക്കും താങ്ക് യു. എന്നാലും എനിക്ക് വളരെ സന്തോഷം. അറ്റ്ലീസ്റ്റ് മനുഷ്യൻ്റെ ഒരു വോയിസ് എങ്കിലും എനിക്കിവിടെ കേൾക്കാൻ പറ്റിയില്ല. അതിന്റെ സന്തോഷത്തിൽ ഞാൻ ഇന്നത്തെ ഭക്ഷണം വിളപാട്ടാം. നോർത്ത് ഇന്ത്യൻ ഭക്ഷണം പ്രചോദനമൊക്കെ കഴിച്ചിട്ടുണ്ടാവും ഒരുപാട് സ്ഥലത്ത് പ്രോഗ്രാം ചെയ്യാൻ പോകുമ്പോഴത്തേനൊക്കെ അല്ലേ? ഞങ്ങൾ മണാലിയിൽ കുറെ ദിവസം വെക്കേഷന് പോയിരുന്നു. അവിടെ കുളു മണാലി, കുളു മണാലി അവിടെ ഈ മണം അവിടുത്തെ സ്ട്രീറ്റിലൊക്കെ കസൂരി മേത്തിയുടെ ഒക്കെ മണവാ, ജീരകം കരിയുന്നതും ആ ജീരകപ്പൊടി ഇടും. ശരിയാ, ഞാനീടെ ഒരു പരിപാടിക്ക് പോയായിരുന്നു. ഭീമൻ്റെ ചേട്ടൻ സ്പെഷ്യൽ ഉണ്ടാക്കിയൊരു പരിപാടിക്ക് പോയിരുന്നു. ചേട്ടനൊരു പത്തനാപുര സ്പെഷ്യൽ എന്ന് പറഞ്ഞൊരു വിഭവം ഉണ്ടാക്കിയായിരുന്നു. എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ട് 10 ദിവസം ഹോസ്പിറ്റലായിരുന്നു. ഞാൻ രവിചേട്ടനെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് പറഞ്ഞില്ല, രവിചേട്ടാ 10 ദിവസം ഞാൻ ഹോസ്പിറ്റലായിരുന്നു. അല്ല, സ്പെഷ്യൽ ഉണ്ടാക്കിയത് ഞാൻ സ്പെഷ്യൽ ട്രെയിൻ വിളിച്ചാണ് വീട്ടിൽ പോയത്. എന്തോ ഒരു സാധനം, അതെന്നെ ഒരു പത്തനാപുര സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്കയോ അവിടെ ഇരുന്നാണ്. അപ്പം എല്ലാവരും ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ വായിലോട്ട് വെച്ച് കഴിക്കുക എന്ന് പറഞ്ഞ് 2 ദിവസം കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. കഴിച്ചെല്ലാം കഴിഞ്ഞ് സത്യം പറഞ്ഞ ആനി, ഞാൻ അവിടെ നിന്ന് 4 സ്പെഷ്യൽ ട്രെയിൻ പിടിച്ചിട്ട് ഞാൻ ഒരു പോക്ക് പോയിട്ട് 10 ദിവസം കഴിഞ്ഞിട്ടാണ് ചേട്ടനത് കാണുന്നുണ്ടെങ്കിൽ ഇതില്ല, ഞാൻ പറയായിരുന്നു. എനിക്കറിയത്തില്ല, ഞാൻ അപ്പം എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ചേട്ടനോട് ഓട്ട് പറഞ്ഞത് എന്താ എനിക്ക് മനസ്സിലായി. കാര്യം എന്താ അറിയാം, ചേട്ടൻ അത് എല്ലാവർക്കും കൊടുത്തെന്ന് പറഞ്ഞു അവിടെ. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, ചേട്ടാ ഇത് വേറെ കമ്മീഷൻ ഒന്നും വെക്കണ്ട, ഓട്ട് പറഞ്ഞു. പിന്നെ ഒരു 5 മിനിറ്റ് ചിരിയാണ് കേട്ടോ. എന്താടാ ഞാൻ പറഞ്ഞു, എന്താ ആയിരിക്കും സംഭവം പിടികിട്ടി. ഞാൻ ഇവിടെ ഡോക്ടർമാർക്ക് പോലും അത് എന്ത് പോയിസൺ ആണെന്ന് പിടികിട്ടിട്ടില്ല. സാധാരണ ഫുഡ് പോയിസൺ എന്ന് കേട്ടുള്ളൂ, ഇത് 10,000 പോയിസൺ പേര് കേട്ടിട്ട്. അല്ല ഞാൻ വിളിച്ചു, ഇനിയിപ്പോ ഇത് കേൾക്കാനുള്ള ഞാൻ പറഞ്ഞു, കാര്യം കേട്ടോടെ. എന്താ പറയാ, അന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല ആനി, കാര്യം നമുക്ക് ഓടിപ്പോ ഇടയില്ലായിരുന്നു, ഇത്രയും ഇല്ലായിരുന്നു. ഇത് ഇത്ര ഉണ്ട് എങ്കിൽ പോലും നമുക്ക് ഈ 2 സൈഡും ക്ലോസ് ചെയ്തിരിക്കാം. അപ്പൊ ഇതിങ്ങനെ കഴിക്കുക എന്ന് പറഞ്ഞ് വായിലോട്ടൊന്ന് കഴിച്ചു. കഴിക്ക, ഞാൻ 10 സ്പെഷ്യലാണ്. ചേച്ചി 10 സ്പെഷ്യൽ? അതെ, 10 ഞാൻ പല സ്ഥലങ്ങളിൽ ചെന്നപ്പോൾ എനിക്ക് അവിടെ കണ്ടെത്തിയ വിഭവമാണ്, ആടി പൊളിയാണ്, ഒഴി വെണ്ടയ്ക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വെളിച്ചെണ്ണ ഇതെല്ലാം കൂടി ഇട്ടിട്ട്. അപ്പൊ ഞാൻ നോക്കി തക്കാളി ഇതെല്ലാം കൂടെ, പിന്നെ ഇടിയൊക്കെ ഇടിക്കുന്നുണ്ട് ഞാൻ ചെയ്തന്നാ, തക്കാളി ഇടിക്കുക, അപ്പൊ അതൊക്കെ ഇടിച്ചു വെച്ച് സൂപ്പർ ആയിരിക്കും. ഇതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് ചട്ടിയവിടെ വെച്ചിട്ട് എല്ലാം കൂടെ വെച്ചിട്ട് ഇളക്കിളക്കിയിട്ട് വെറ്റില് പോലെ ഇലക്കകത്ത് ഇത് പൊറിഞ്ഞു തന്നു. ഞാൻ മുറുക്കാൻ, ഇത് മുറുക്കാനാണോ? മുറുക്കാനല്ല, കഴിക്കുക. 10 സ്പെഷ്യൽ.